Hi friends, welcome back to my channel Latheesha Happiness. ഇപ്പം ഇന്നത്തെ വ്ളോഗ് എന്ന് പറഞ്ഞാൽ എനിക്ക് നാഷണൽ ലെവൽ അവാർഡ് ലഭിച്ചത് എങ്ങനെയെന്നുള്ളത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഡോക്ടർ ബത്രാസിൻ്റെ ഹെൽത്ത് കെയർ പോസിറ്റീവ് അവാർഡാണ് എനിക്ക് ലഭിച്ചത്. അപ്പം അത് എങ്ങനെ നോമിനേറ്റ് ചെയ്യുന്നത് വെച്ചാൽ, ഒരു ദിവസം എൻ്റെ ഇൻസ്റ്റാഗ്രാമിൽ ഇങ്ങനെയൊരു മെസ്സേജ് വന്നു, ഡോക്ടർ ബത്രാസിൻ്റെ ഹെൽത്ത് കെയർ പോസിറ്റീവ് അവാർഡ് നോമിനേറ്റ് ചെയ്തു എന്ന് പറഞ്ഞു ഒരു മെസ്സേജ് വന്നു. അപ്പോൾ ആദ്യം എനിക്കൊരു ഡൗട്ട് തോന്നി, ഇത് ഫേക്കാണോ റിയൽ ആണോ എന്നൊക്കെ ഒരു ഡൗട്ട് ഉണ്ടായിരുന്നു. അപ്പം എനിക്ക് മുംബൈയിലൊന്നും അങ്ങനെ ആരും പരിചയമില്ലാത്തതുകൊണ്ട് ഞാൻ പെട്ടെന്ന് തന്നെ എൻ്റെ എൻജിഒയ അമൃതവർഷനിലെ ലതാൻജിയോട് അന്വേഷിച്ചു. അപ്പം ലതാൻജിയുടെ ഫ്രണ്ട് ഒരു മൃദുലാൻജി എന്ന് പറഞ്ഞൊരു ആൻറ്റി മുംബൈയിലുണ്ടായിരുന്നു. അപ്പോൾ ആൻറ്റിയുമായിട്ട് കണക്ട് ചെയ്ത് ആൻറ്റി പോയി അന്വേഷിച്ചു എന്താണ് ഈ അവാർഡ് എന്നൊക്കെ. നമ്മുടെ കേരളത്തിൽ അത്ര സുപരിചിതമായ ഒരു അവാർഡ് ഫങ്ഷൻ അല്ലായിരുന്നു. അപ്പം ആൻറ്റി പോയി അവിടെ പോയി അന്വേഷിച്ചു. അപ്പോൾ ആൻറ്റി പറഞ്ഞു, മോൾക്ക് കിട്ടിയ അവാർഡ് വേൾഡ് ബെസ്റ്റായിട്ടുള്ള ഒരു അവാർഡാണ്. അത് കൺട്രീസിലായിട്ട് 133 ക്ലിനിക്സുകളുണ്ട്. അതുപോലെ തന്നെ അദ്ദേഹം 12 വർഷമായിട്ട് അദ്ദേഹം ഡിഫറൻ്റ്ലി ഏബിൾഡായ കുട്ടികൾക്ക് അവാർഡുകൾ കൊടുക്കുന്നുണ്ടായിരുന്നു. 13ാമത്തെ വർഷമാണ് കേരളത്തിൽ ആദ്യമായിട്ടാണ് ഒരു അവാർഡ് ഒരു കുട്ടിക്ക് കൊടുക്കുന്ന പാർട്ട്. എനിക്കാകാൻ അർഹയാകാൻ പറ്റിയിൽ ഒരുപാട് സന്തോഷമുണ്ടായിരുന്നു. അതുപോലെ എൻ്റെ പേരൻസിന് കൊടുക്കാൻ പറ്റി ഒരു പ്രൗഡ് മൊമെൻ്റ് ആയിരുന്നു. മുംബൈയിൽ വെച്ചാണ് ഈ അവാർഡ് ഫംഗ്ഷൻ നടക്കുന്നത്. അപ്പം ഞങ്ങൾക്ക് 3 പേർക്ക് മാത്രമേ പോകാൻ സാധിക്കുകയുള്ളായിരുന്നു. ഉമ്മയും ഉപ്പയും അതുപോലെ തന്നെ എൻ്റെ ഉമ്മയുടെ സിസ്റ്ററിൻ്റെ മോൻ അവനും കൂടിയാണ് വന്നത്. നമുക്ക് ഓക്സിജൻ കൊണ്ടുപോകാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ടായിരുന്നു. എങ്ങനെ കൊണ്ടുപോകും, എന്ത് ചെയ്യും എന്നുള്ളൊരു കുറച്ച് ടെൻഷൻസ് ഉണ്ടായിരുന്നു. ഓക്സിജൻ ഇല്ലാതെ ഒരു നിമിഷം പോലും പോകാൻ പറ്റുകയില്ലായിരുന്നു. ഓട്ടോമാറ്റിക് വീൽ ചെയർ കൊണ്ടുപോകാൻ സാധിക്കുകയില്ല. കാരണം ഓട്ടോമാറ്റിക് വീൽ ചെയർ ഇല്ലാതെ എനിക്ക് ബുദ്ധിമുട്ടായിരുന്നു. അപ്പം അത് കൊണ്ടുപോകാൻ പറ്റാത്ത അതിൻ്റെ അകത്ത് ബാറ്ററി ഉണ്ട്. ആ ബാറ്ററി നമുക്ക് ഫ്ലൈറ്റിൽ കയറ്റാൻ സാധിക്കുകയില്ല. ഒന്നെങ്കിൽ അത് ബാറ്ററി സെപ്പറേറ്റ് ആയിട്ട് ഊരി മാറ്റണം. അത് മാറ്റണമെങ്കിൽ ഇമ്പോസിബിളാണ്. കാരണം അത് 20 kg അടുത്ത് വെയിറ്റ് ഉണ്ടായിരുന്നു. അതങ്ങനെ മുംബൈയിലെത്തി ആ പ്രോഗ്രാം ഓർഗനൈസേഴ്സ് ഞങ്ങളെ കാത്തിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ കൂടെ ഞങ്ങൾ റൂംക്ക് സ്ഥലത്തോട്ട് കൊണ്ടുപോയി. അങ്ങനെ നല്ല റൂംസൊക്കെ ആയിരുന്നു. അതുപോലെ തന്നെ എനിക്ക് ഓക്സിജൻ സൗകര്യങ്ങളില്ല. അവർ ഞങ്ങൾ പറഞ്ഞ രീതിയിൽ തന്നെ ഒരുക്കിയിട്ടുണ്ടായിരുന്നു. ഒരു കുറവും ഒന്നും തന്നെ ഇല്ലായിരുന്നു. പിന്നീട് ലഞ്ച് ടൈം ആയപ്പോൾ ഭദ്ര സാറിൻ്റെ കൂടെ ഇരുന്ന് ലഞ്ചൊക്കെ കഴിച്ചു. നൈറ്റിലായിരുന്നു പ്രോഗ്രാം. നമുക്ക് അവാർഡ് ഫംഗ്ഷൻ
Dr. Batra's Positive Health Hero 2019 is Latheesha Ansari. Hi, Namaste. I am Latheesha. I am a born disabled. ഡിസ്ക്രിപ്ഷൻ വീഡിയോ കാണിക്കുന്നുണ്ട്. അപ്പം അത് നേരത്തെ തന്നെ മുംബൈയിൽ അവരുടെ ക്യാമറ ടീം വന്ന് ഷൂട്ട് ചെയ്തതാണ്. അപ്പോൾ അതിൻ്റെ ഒറിജിനൽ വീഡിയോ ലിങ്ക് ഞാൻ എൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഇട്ടിരിക്കാം. അപ്പോൾ എല്ലാവരും അത് കയറി നോക്കണം. Latheesha Ansari as Dr. Batra's Positive Health Hero 2019. The melodious tunes on the piano, which I believe she's excellent at. So Latheesha, would you please do us the honor of playing us something? Thank you. പിന്നീട് അവരെന്നോട് കീബോർഡ് പ്ലേ ചെയ്യാൻ പറഞ്ഞിരുന്നു. അപ്പം നമുക്കിവിടെ നിന്ന് കീബോർഡൊന്നും കൊണ്ടുപോകാൻ പറ്റാത്ത സാഹചര്യമായതുകൊണ്ട് അവിടെയുള്ള ബ്ലൈൻഡ് പീപ്പിൾസിൻ്റെ കീബോർഡ് ഉണ്ടായിരുന്നു. അപ്പോൾ അവരത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നുണ്ട്. നമുക്ക് അതുപോലെ അങ്ങനെ യൂസ് ചെയ്യാൻ പറ്റില്ലായിരുന്നു. അപ്പം പറ്റുന്ന പോലെ ഞാനത് അവിടെ പ്ലേ ചെയ്തു. എല്ലാവരും നല്ല എൻകറേജ്മെൻ്റ് ആയിരുന്നു തന്നത്. I am coming from Kerala. I am very proud moment thanks to Dr. Batra and my thank God. First of all, my parents is very supporting, caring, and my superheroes is my parents. This award dedicated to my parents and my family, and one NGO is Amadosini, 80 people of disabled people. I am studying 80 people. This award dedicated to 80 people of the Amadosini. 26 years of struggling on my life, but I don't care about my success, anything of the successful of my life of this moment, and your just the oxygen problem is my life.
but I don't care. I am traveling. I am all my life enjoying the positive of the all people of the spreading in my life. Thank you. Thank you so much, Latheesha. We'll all certainly pray for you. Very well in your IAS. We'll all pray for you that you continue playing these lovely melodious tunes, and we'll pray for all the other 80 people with you in your NGO, and that they all get success the way you have. Thank you so much, Latheesha. You're a great inspiration. Thank you. Latheesha, where are you going? ज्यादा कुछ नहीं कहूंगा, बस इतना ही कहूंगा कि रोज अपने आप को आजमाते हैं ये लोग, रोज अपने आप को आजमाते हैं ये लोग, सूरज को जलाते बुझाते हैं ये लोग, इनकी शान में और क्या कहूं मैं, जिंदगी जीना सिखाते हैं ये लोग। I'll pray for you. Everybody will pray for you. आप खुश रहे, तंदुरुस्त रहे, सलामत रहे, जल्दी IAS ऑफिसर बन जाओ। थैंक यू मैम। I wish you all the best. പിന്നീട് ഞങ്ങൾക്ക് ഫോട്ടോഷൂട്ടായിരുന്നു. ഫോട്ടോഷൂട്ടും അതുപോലെ തന്നെ ഞങ്ങൾക്ക് അവാർഡ് കിട്ടിയ 7 പേരുമായിട്ട് പരിചയപ്പെടലും ഒരു സ്നേഹം കൊടുക്കലും പിന്നീട് എനിക്കൊരു നല്ലൊരു സർപ്രൈസ് ഗിഫ്റ്റ് കിട്ടി. ഞാൻ പറഞ്ഞ മൃദുല ആൻറ്റി എനിക്ക് നല്ലൊരു സർപ്രൈസ് ഗിഫ്റ്റുമായിട്ടാണ് വന്നത്. ആൻറ്റി ആക്സിസ് ബാങ്കിൽ ജോലി ചെയ്യുന്ന ആളാണ്. അപ്പം മുംബൈയിൽ റഷൊക്കെ നല്ല തിരക്കുള്ള ടൈമാണ്. അപ്പോൾ ആൻറ്റി നല്ല ബുദ്ധിമുട്ടിയാണ് എൻ്റെ അടുത്തോട്ട് ഓടി വന്നത്. പിന്നീട് ഞങ്ങൾ ഫ്ലൈറ്റിലോട്ട് തിരിച്ചു വരാൻ സമയം അംബാനിയുടെ വീടും ലതാ മങ്കേഷ്കറിൻ്റെ വീടും അതുപോലെ ബീച്ചും ഒക്കെ കാണാൻ സാധിച്ചു. പിന്നീട് എന്നെ ഇതിനെല്ലാം സഹായിച്ചൊരു വ്യക്തിയുണ്ട്, ജെനി ജസ്റ്റിൻ എന്ന് പറഞ്ഞ കുട്ടി. ആ കുട്ടിയാണ് മുംബൈയിൽ വീട്ടിലെത്തുന്നിടം വരെയുള്ള കാര്യങ്ങൾ നോക്കിയിരുന്ന ആ കുട്ടിക്ക് വേണ്ടി വലിയൊരു താങ്ക്സ് ഞാൻ ഈ സമയം പറയുന്നു. ഈ അവാർഡിനെല്ലാം എന്നെ അർഹയാക്കിയത് അവരുടെ സപ്പോർട്ട് കൊണ്ടാണ്. എൻ്റെ പേരൻസ്, അതുപോലെ ഫാമിലി, ഫ്രണ്ട്സ്, അതുപോലെ തന്നെ എൻ്റെ NGO അമൃതവർഷിനി, ലതാൻജി, അതുപോലെ എൻ്റെ ഇരുമേലി നാട്ടുകാർ എല്ലാവരുടെയും സപ്പോർട്ടാണ് എൻ്റെ ഈ സക്സസിനെല്ലാം കാരണം. അപ്പോൾ എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. അപ്പോൾ ഇനി എനിക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. അതുപോലെ തന്നെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവർക്കും ഷെയർ ചെയ്യാൻ മറക്കരുത്. താങ്ക് യു.